നമസ്കാരം കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. നമുക്ക് ഈ ഫോണിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ മൈക്കിൻ്റെ ഉപയോഗമില്ലാതെ ഈ ഫോണിൽ കൂടി റിസീവ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഡിസ്റ്റർബൻസ് ഭയങ്കര. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്, അത് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പുറത്തുനിന്നുള്ള പല സൗണ്ടും ഈ ഫോണിൻ്റെ മൈക്കിലൂടെ കയറി വന്ന് അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയി വീഡിയോയിൽ അത്രമാത്രം ക്വാളിറ്റി ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ ഞാൻ ചിന്തിച്ചപ്പോഴാണ് ആമസോണിൽ എനിക്കൊരു പ്രൊഡക്റ്റ് കിട്ടിയത്. ആ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു 1000 റുപ്പീസിൻ്റെ ഒരു മൈക്കാണ്. പക്ഷെ നല്ല യൂസ്ഫുൾ ആയി. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അത് വേറൊരു ഫ്രണ്ടിൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് എടുത്ത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഒരു പ്രൊഡക്റ്റ് എനിക്ക് ആമസോണിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റി. അപ്പോൾ 2 ദിവസമായി ഓർഡർ ചെയ്തിട്ട് ഇന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനതൊന്ന് അൺബോക്സ് ചെയ്യുന്നുണ്ട്. അതിന് കൂടാതെ അതിൻ്റെ ഒരു റിവ്യൂ ഉണ്ടോ, റിവ്യൂവിന് പുറമെ നമുക്കൊരു മൈക്കിൻ്റെ ഒരു വോയിസിൻ്റെ ഡിസ്റ്റർബൻസ് എത്രമാത്രം ഉണ്ടെന്നും കൂടിയും ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് മാക്സിമം ഫോളോ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, താങ്ക് യു. അപ്പോൾ ഇതാണ് ആ ഒരു മൈക്ക് റിസീവർ, വയർലെസ് ലാവലൈസർ മൈക്രോഫോൺ എന്നാണ് കഴിഞ്ഞിട്ടുള്ളത്. ചെറിയൊരു ബോക്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ 2 മൈക്ക് ഉണ്ട്, ഒരു റിസീവർ ഉണ്ട്. ഇത്രയാണ് അതിൻ്റെ കൂടെ വന്നിട്ടുള്ള സാധനങ്ങൾ. നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. വെൽ പാക്ഡായിട്ട് വന്നിട്ടുള്ള റിസീവറാണ്. ഇതിലിപ്പം ഉള്ളത് 2 മൈക്ക് ഉണ്ട്, അതുപോലെ ഒരു റിസീവർ ഉണ്ട്. ഇതാണ് റിസീവർ. ഈ റിസീവർ വഴിയാണ് നമുക്ക് ഈ വോയിസ് ഈ ഫോണിലേക്ക് കോപ്പി ആയി വരുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കണക്ടർ കൂടി ഇതിൻ്റെ കൂടെ സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് C ടൈപ്പാണ്. നമുക്ക് ഐഫോൺ അതിന് വേണ്ടിയിട്ടൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു കണക്ടർ കൂടിയാണ്. പിന്നെ വരുന്നത് ഈ ബോക്സിൽ 2 മൈക്ക് വരുന്നുണ്ട്. 2 മൈക്ക് വരുന്നുണ്ട്. ഇത് ബഡായിട്ടുള്ള ബഡ്, നമുക്ക് സൗണ്ട് റിഡക്ഷന് വേണ്ടിയിട്ടൊക്കെയുള്ള ബഡും ഇതിന് കൂടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. 2 മൈക്ക് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു ചാർജിങ് പോർട്ട്, ചാർജിങ് കേബിളും ഇതിന് കൂടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരു ചാർജിങ് കേബിൾ ഇതിന് കൂടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു യൂസർ മാനുവലാണ്. ഇതാണ് യൂസർ മാനുവൽ വരുന്നത്. ഇതിലെല്ലാ ഡീറ്റെയിൽസ് ഉണ്ട്. എങ്ങനെ കണക്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, എന്തൊക്കെ പെയർ ചെയ്യണം എന്നൊക്കെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് എത്രമാത്രം അതിൻ്റെ വോയിസിൻ്റെ ഡിഫറൻസ് എത്ര ഉണ്ടെന്ന് നമുക്ക് ആ വീഡിയോയിൽ ഷെയർ ചെയ്യാം. നമുക്ക് ഇതിപ്പോൾ സാധാരണ ആൻഡ്രോയിഡ് ഫോണാണ്. ഈ ഐഫോണൊക്കെ ഉപയോഗിക്കാൻ മാത്രമേ ഇതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ, കണക്ടറിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം റിസീവർ ഇതിലേക്ക് കണക്ട് ചെയ്യാം. നമ്മൾ ഈ ഫോൺ ചാർജ് ചെയ്യുന്ന പോർട്ട് ഉണ്ടല്ലോ, അവിടേക്ക് ഇത് കണക്ട് ചെയ്ത് വെക്കുക. അതിന് ശേഷം കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലൈറ്റ് ഇങ്ങനെ കത്തും. ഫോൺ ഓണാക്കുക. ഫോൺ ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു ലൈറ്റ് ഇങ്ങനെ കത്തും, ഒരു റെഡ് ലൈറ്റ്. അതിന് ശേഷം ചെയ്യേണ്ടത് മൈക്ക് എടുക്കുക. മൈക്കിൻ്റെ പുറകു വശത്ത് ഇതുപോലെ ഒരു ഓൺ ഓഫിൻ്റെ സ്വിച്ച് ഉണ്ട്. ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഇവിടെ ആദ്യം റെഡ് ആകത്തുക. അതിനുശേഷം ഇത് പെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് റെഡ് മാറിയിട്ട് ഗ്രീനായി വെക്കും. ഇതിപ്പം പെയറിങ് നടക്കുകയാണ്. ആ സമയത്താണ് ഫോൺ ഓണാക്കി കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഫോണിൽ മൈക്ക് കണക്ട് ചെയ്തിട്ട് ഫോണിൻ്റെ ഡയറക്റ്റ് ഫോണിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ മുകളിലാണ് ഫാൻ കറങ്ങുന്നുണ്ട്. ഫാനിൻ്റെ സൗണ്ട് ഇതിലേക്ക് എത്രമാത്രം കയറുന്നുണ്ട് നമുക്ക് വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ അടുത്തത് മൈക്ക് കണക്ട് ചെയ്തിട്ട് ഇതെങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം മൈക്ക് ഞാൻ കണക്ട് ചെയ്യാൻ പോവാണ്. ഗ്രീൻ ലൈറ്റ് കത്തുന്നുണ്ട്. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഉള്ള ആ ഒരു വ്യത്യാസം കറക്റ്റ് നമുക്ക് വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. ഈ ഫാനിൻ്റെ നേരെ താഴെയാണ് നിൽക്കുന്നത്, കാണാൻ സാധിക്കും. ഫാനിൻ്റെ നേരെ തൊട്ട് താഴെയാണ്. അപ്പോൾ എത്രമാത്രം വോയിസിൻ്റെ ഡിസ്റ്റർബൻസ് ഈ വീഡിയോയിൽ നമുക്ക് കേൾക്കുന്നുണ്ടെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കൂടിയാണ് ഈ ഒരു മൈക്കും അതിൻ്റെ റിസീവർ കാര്യങ്ങളെല്ലാം.
മറ്റുള്ള കമ്പനിക്കൊക്കെ ഏകദേശം 3000-4000 ഒക്കെ വരുന്നുണ്ട് റേഞ്ച്. ഇതൊരു 1000 റുപ്പീസിനുള്ളിൽ നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. വലിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയുള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും സാധിക്കും. അത്ര ടെൻഷൻ പിടിച്ചൊരു പരിപാടിയൊന്നുമില്ല. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യും, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു. ബൈ.